ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് അർമേനിയയിലാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, അർമേനിയക്ക് ഒരുപാട് പേര് വർക്ക് വിസ ഒക്കെ ആയിട്ട് ഇവിടെ വരുന്നുണ്ട്. അത് വർക്ക് വിസക്ക് വരുന്ന വർക്ക് വിസ എടുത്തിട്ടല്ല അവർ വരുന്നത്. അവർ വരുന്നത് പ്രധാനപ്പെട്ടിട്ട് ഇ വിസക്കാണ് വരുന്നത്. ഇ വിസേൻ്റെ ചാർജ് വരുന്നത് $9, അതായത് 1500 രൂപ ഇന്ത്യൻ മണി വരുന്നുള്ളൂ. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇ വിസ കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ പലരും ഏജൻസി മുഖേന വരുന്നത്. ഏജൻസിക്ക് മാക്സിമം മേടിക്കും ഒരു 10 രൂപക്ക് ഓക്കെ. മാക്സിമം ഇ വിസക്ക് ഇവിടുന്ന് ഉള്ളൊരു പേപ്പർ വേണം, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ഇൻവിറ്റേഷൻ വേണം, അപ്പോൾ ഇവിടുന്ന് ഒരു ഏജൻസി മുഖേന ഒപ്പിക്കണം. അപ്പോൾ ഓക്കെ, 10 രൂപ ഈ വിസക്ക് കൊടുക്കാം. പക്ഷേ ഈ 10 രൂപേൻ്റെ വിസക്ക് പലരും 2-3 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ പല ഹോസ്റ്റലിലും ഞാൻ പോയിരുന്നു. ഞാൻ ഇപ്പോൾ പോളണ്ടിൽ നിന്ന് അങ്ങോട്ട് വന്ന്, അപ്പോൾ ഒരുപാട് ഹോസ്റ്റലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴുള്ള അനുഭവം എന്താ വെച്ചാൽ, പലർക്കും നല്ല ജോലിയില്ല, വരുമാനമില്ല, റൂമിൽ ഫുഡും താമസമൊന്നും ഇല്ല, നല്ലത് കിട്ടുന്നില്ല. അവർ പലരും നല്ല ദുരന്തത്തിലാണ്. ദുരിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതമാണ് അവരുടെ ജീവിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ അർമേനിയക്ക് ആരും ജോബിനായിട്ട് വരണ്ട. അതായത് അർമേനിയ വഴി വേറെ ഏതെങ്കിലും ഷെങ്കൻ കൺട്രിയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ അങ്ങനെ വരാം. അതും ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ കൊടുത്തിട്ടൊന്നും വരേണ്ടിയില്ല. നിങ്ങൾക്ക് ചിലവാകുന്ന ക്യാഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇ വിസക്ക് വരുന്ന ഒരു 10-12 രൂപ, 10 രൂപ മാക്സിമം, ആ രീതിയിൽ ഇ വിസ എടുക്കാം. ഇവിടെ ഏതെങ്കിലും ടീമിനെ കോൺടാക്ട് ചെയ്താൽ 10-15 രൂപക്ക് ഫുഡും താമസവും നടക്കും. ജോലി ഇവിടെ 2 ലക്ഷം രൂപ 1 ലക്ഷം രൂപക്ക് ശമ്പളമുണ്ട്. അതായത് ഇവിടുത്തെ 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ 40,000 രൂപ, ഇവിടുത്തെ 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ 20,000 രൂപ. 5 രൂപ നാട്ടിലത്തെ 5 രൂപയാണ് ഇവിടുത്തെ 1. അപ്പോൾ കറൻസിക്ക് മൂല്യമില്ല, ദരിദ്ര രാഷ്ട്രമാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് വരണം. പിന്നെ കാണാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കറങ്ങാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു 1 വീക്ക് നിങ്ങൾക്ക് ട്രിപ്പ് മൂടിയിലാണെങ്കിൽ അങ്ങനെ ട്രിപ്പ് ചെയ്തിട്ട് തിരിച്ചു പോവാം. അതിൽ കൂടുതലായിട്ട് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരുന്നവരായി ശ്രദ്ധിക്കുക. യൂറോപ്പിലേക്ക് പോകാൻ ഉദ്ദേശിച്ച് വരികയാണെങ്കിൽ കറക്റ്റ് കാര്യങ്ങൾ പഠിക്കുക. ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഫസ്റ്റ് വന്നപ്പോൾ 21 ഡേയ്സാണ് വിസ. അത് പ്രത്യേകം നിങ്ങൾ ഇവിടെ എയർപോർട്ടുകളിൽ പറയുന്നുണ്ട് 21 ഡേയ്സ് വിസാണ് ഇത്. നിങ്ങളവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോകാൻ പറ്റില്ല, ലക്ഷങ്ങൾ മേടിച്ച് പോകരുത്. എയർപോർട്ട് എമിഗ്രേഷനിൽ ഇപ്പോൾ നല്ല സീനാക്കുന്നുണ്ട്, കാരണം ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് എംബസിയിൽ കംപ്ലയിൻറ്റ് ചെയ്യും, ഞങ്ങൾക്ക് പോകാൻ പൈസ ഇല്ല, ഏജൻസി ചതിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. എയർപോർട്ടുകാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ലക്ഷങ്ങൾ കൊടുത്തിട്ട് അവിടെ പോകണ്ട, അവിടെ ശമ്പളമൊന്നും ഇല്ല, അവിടെ ഒരുപാട് പേര് പെട്ടെടുക്കാണ്. പല ഏജൻസികളും 4 ദിവസം കൊണ്ട് 5 ദിവസം കൊണ്ട് വിസ തരാമെന്ന് പറയും. പക്ഷേ ഈ പൊട്ടന്മാരായ നമ്മളെ നാട്ടുകാർ 21 ഡേയ്സിൻ്റെ ഈ വിസക്ക് കൊടുക്കുന്നത് ലക്ഷങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആരും ലക്ഷങ്ങൾ കൊടുക്കേണ്ടേയില്ല. ഇനി വരാൻ താല്പര്യമുള്ളവർ ജോലിക്കായിട്ട് ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. ആദ്യമേ പറഞ്ഞുതരാം, 21 ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10-12 ദിവസം മാക്സിമം കറങ്ങാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാം. അങ്ങനെ ടൂറിസ്റ്റ് വിസ ആണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ചെയ്യാം. എല്ലാം നിങ്ങൾ വരുന്നുണ്ട് പുറത്തേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രാജ്യത്തെ ഏത് പോകാൻ ഉദ്ദേശിക്കുന്നത് ഷെങ്കൻ രാജ്യം, ആ ഷെങ്കൻ രാജ്യത്തെ പറ്റി വിശദമായിട്ട് പഠിക്കാം. കാരണം ഇവിടെ വന്നാൽ എങ്ങനെയാണ് പോകാൻ പറ്റുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, A to Z കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ പോളണ്ടിലേക്കാണ് ഇവിടുന്ന് പോകേണ്ടതെങ്കിൽ ആദ്യം നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ അഫിഡവിറ്റി, പിന്നെ PCC ഇന്ത്യൻ PCC പോളണ്ടിലേക്കായിട്ട്, ഇത് രണ്ടും എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റും. നിങ്ങൾക്ക് പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇവിടെ വന്നവിടെ സോഷ്യൽ കാർഡ് എടുക്കണം, ബാങ്ക് അക്കൗണ്ട് എടുക്കണം, കാരണം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടുത്തെ വേണം. പിന്നെ സോഷ്യൽ കാർഡ് എടുത്താൽ നിങ്ങൾക്ക് TRC കാർഡിന് അപ്ലൈ ചെയ്യാം. TRC കാർഡ് ക്യാഷ് കൊടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ രീതിയിൽ എവിടെയാണോ കിട്ടണമെന്ന് നോക്കാം. അത് 600 മുതൽ 1500-2000 ഡോളർ വരെ ചോദിക്കുന്നവരുണ്ട് TRC കാർഡ് പുറത്തു നിൽക്കണേ. ചുമ്മാ ഒരു TRC കാർഡ് എടുത്തിട്ട് കാര്യമില്ല, TRC with NOC കിട്ടണം, എന്നാലേ റിജക്ഷൻ ഇല്ലാതെ പോളണ്ടിലേക്കൊക്കെ വരാൻ പറ്റുള്ളൂ. ചെക്കിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ TRC ഇട്ടിട്ട് 6 മാസം ഇവിടെ നിൽക്കണം, എന്നിട്ടേ ചെക്കിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെക്കിലേക്ക് വരാൻ ഉദ്ദേശിച്ചിട്ട് ആരെങ്കിലും വരാണെങ്കിൽ ഇവിടെ ലോക്കാവും. പോളണ്ടിലേക്കാണ് ഓക്കെ. പിന്നെ പോളണ്ടിലേക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ വെച്ചാൽ, ഇവിടുത്തെ ഡേറ്റ് കൊടുക്കുക, അവിടുന്ന് ഡോക്യുമെൻറ്റ്സ് വരുത്തുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പോളണ്ട് ബെസ്റ്റ് ഓപ്ഷനാണ് ഇവിടുന്ന് പോകാമെന്നുള്ളത്. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ലക്ഷങ്ങളും കോടികളൊന്നും കൊടുത്താൽ ആരും വരേണ്ടേയില്ല. ഈ പറഞ്ഞ പോലെ ചെറിയ റേറ്റിന് കാര്യങ്ങൾ നടക്കാമെന്നുണ്ടെങ്കിൽ മാത്രം വരാം. ഇവിടെ ഒരുപാട് ഹോസ്റ്റലുകളുണ്ട്, മലയാളീസ് മാത്രം സ്റ്റേ ചെയ്യുന്ന ഹോസ്റ്റലിൽ. അവിടെ പോയാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ നെഗറ്റീവ് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ 10-15 രൂപയാണ് ഫുഡും താമസം അവർ കൊടുക്കുന്നത്. പക്ഷേ ഈ ഏജൻസികൾ 4-5 ലക്ഷം മേടിച്ചിട്ട് പറയും ഇവിടെ 80,000-1 ലക്ഷം രൂപ സാലറി ഒക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇത്രയും ചതിക്കുകയിൽ ആരും പെടാതിരിക്കുക. നിങ്ങളോട് പ്രത്യേകിച്ച് എമിഗ്രേഷനിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിരുന്നുണ്ട്, എമിഗ്രേഷനിൽ ഇങ്ങനെ പ്രശ്നമാക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ വിസ കറങ്ങാൻ പോകണം, കറങ്ങിയിട്ട് കണ്ടുവരാം, എല്ലാതും നിങ്ങൾ പോകരുത്, പോയിട്ട് അവിടെ പെടും, പിന്നെ ഞങ്ങൾ കുടുങ്ങുന്നുള്ള ഇതിൽ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ക്ലിയർ ചെയ്യാം. പിന്നെ ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നവർ ഇവിടുന്ന് പുറത്ത് പോകേണ്ടിവരും. ആദ്യം പ്രധാനപ്പെട്ട ഒരു കാര്യം, നാട്ടിൽ നിന്ന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ PCC ഇതും കൂടാതെ അഫിഡവിറ്റും കൂടാതെ നാട്ടിൽ നിന്ന് എടുക്കുമ്പോൾ ടിക്കറ്റ് ലൈവ് ടിക്കറ്റ് എടുക്കുക, റിട്ടേൺ ടിക്കറ്റ് എടുക്കുക.
പിന്നെ ഇവിടുത്തെ ഇ വിസ എടുക്കാം. ഇ വിസ, റിട്ടേൺ ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ്, ഹോട്ടൽ ബുക്കിങ്ങും ഇ വിസ ഒക്കെ ലൈവ് തന്നെ എടുക്കാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇ വിസ റിട്ടേൺ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ അത് റീഫണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതും ക്യാൻസൽ ചെയ്താൽ, ഹോട്ടൽ ബുക്കിങ്ങും ക്യാൻസൽ ചെയ്താൽ റീഫണ്ട് ചെയ്യാൻ പറ്റും. അത് ബുക്ക് മൈ ഡോട്ട് കോമിലൊക്കെ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് പേ ചെയ്യുന്ന ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ജാഗ്രത. ഒരുപാട് ഏജൻസികൾ ഇങ്ങനെ പറ്റിക്കുന്നുണ്ട്, ലക്ഷങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ രാജ്യം പ്രത്യേകിച്ച് ഒന്നും കാണാനൊന്നുമില്ല, നിങ്ങൾ വെറുതെ വന്ന് ചതിക്കുവേലി പെടരുത്. ഓക്കെ ഗൈസ്.